Hi, Elarka Namskaram, Scora Space, you had a class like Elarka Swagadam. Above the Mada prelims, Parikshake, Adatuan Nirikuana, a Pellar in the revision item, and a car, a teller in Padatalarikim. Apo, Ningala Padatam on the help PMD. Namada, in a corchu the Vasa take a current affairs discuss Yan and Odeshkinada, Koradigam, current affairs Chodingala, Namali Varana the Vasangala. Class, other than a classical Ninka, Mathar and Maximum Namas Ramikim. Okay, Apo in the ഒരു 50 കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മാക്സിമം എല്ലാ ദിവസങ്ങളിലും തന്നെ കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് എത്തിക്കാൻ മാക്സിമം ഞാൻ ശ്രമിക്കും അപ്പോൾ കൂടുതൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റ് ചെയ്യാം അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യാം സബ്സ്ക്രൈബ് ചെയ്യാം ഓക്കെ അല്ലേ അപ്പോൾ നമുക്കിനി അധികം വൈകിക്കേണ്ട പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം ഒന്നാമത്തെ ചോദ്യം Rajate Samburna Sakshara the Kai Kendra Sarkar Aram Bicha Pudya Padadi Rajate Samburna Sakshara the Kai Kendra Sarkar Aram Bicha Pudya Padadi Edana New India Literacy Program New India Literacy Program Rajate Samburna Sakshara the Kai Kendra Sarkar Aram Bicha Pudya Padadi Edana New India Literacy Program Randam the Chodyam Samskariga Kshemandi Board Chairman I Shumadala Etta Arana Samskariga, Kshemanidhi, Board Chairman I, Chumadala Etadarana, Madhupalana, Madhupal. Munamata Chodyam, Arogi Megalil, Mikacha Pravatanam Karchavacha, Tadesha Stabangalka, Samstana Sarkar Nalguna Puraskaram Edana. Arogi Megalil, Mikacha Pravatanam Karchavacha, Tadesha Stabangalka, Samstana Sarkar Nalguna Puraskaram Edana. Ardra Keralam Puraskaram Idana Ardra Keralam Puraskaram Nalamta Chodyam Randarthi Idvatranda Bimstek Ucha Kodiude Adir Arana Randarthi Idvatranda Bimstek Ucha Kodiude Adir Ararno Sri Lankayana Virtual Itana the Nada Okay Virtual Itana the Nada the Randarthi Idvatranda Bimstek Ucha Kodiude Adir Arana Sri Lanka Adatha Anjamta Chodyam Gatar Loga Pinde Audiogiga Pandinde Perendairno Perendan, okay. Gatar Loga Pinde Audiogiga Pandinde Per Al Riha in the Irono Gatar Loga Pinde Audiogiga Pandinde Per Yal Riha in the Parimbol Yatra Sanjaram in Artham Marina Perana either Yal Riha. Upon Gatar Loga Pinde Audiogiga Pandinde Perendairno Al Riha. അടുത്തത് ആറാമത്തെ ചോദ്യം സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായി ലോകബാങ്കിന്റെ സഹായത്തോടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതി ഏതാണ് സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായി ലോകബാങ്കിന്റെ സഹായത്തോടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ് റാംപ് റാംപ് എന്നതാണ് ആ പദ്ധതിയുടെ പേര് റാംപ് ഏഴാമത്തെ ചോദ്യം US Astana Makula, Agola Charaka Gadagada Company, FedEx Inde, President I Niamidinaya Malayali Arana. US Astana Makula, Agola Charaka Gadagada Company, FedEx Inde, President I Niamidinaya Malayali. Rajesh Subramaniana, Rajesh Subramaniam. At the Etamta Chodium, Terivil Tamasikin Navare, Punda the Visipican, Code Code Collector Kiril, Pravartikin the Padda the Edana. Terivil Tamasikin Navare. Punitadivas Pican, Coricode collector Kiril, Pravartikin the Padda the Edana, Udayam, Enana Padda diode, paid Udayam. Add to the Umbalan the Chodium. Tadi Lathavarka, Sarkar Jolinal Gilena, Uttareverke Rajem Edana. Tadi Lathavarka, Sarkar Jolinal Gilena, Uttareverke Rajem Edana, Afghanistanana, Afghanistan. Ini Patam the Chodium. Chalachitra Megrele, Strigal Nadedana Prashnangle Kurcha, Padicha Committee. Chalachitra Megrele, Strigal Nadedana Prashnangle Kurcha, Padicha Committee Dana, Justice Hema Committee Anna, Justice Hema Committee. Padranatha Chodium, Totukudai Makedere, Karnataka Nadapakuna, Padda Dude, Pere Indana. Totukudai Makedere, Karnataka Nadapakuna, Padda Pere Indana, Vinay Samarasya, Totukudai Makedere, Karnataka Nadapakuna, Padda Pere. Vinay Samarasya. Adatada, Pandranatha Chodyam. Pakistan Pradana Mandri Imran Khanum. Punjab Pravishya Mukya Mandri Usman Bastar Kumedire.
ദേശീയ അസംബ്ലിയിൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച നേതാവ് ആരാണ്? പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനും പഞ്ചാബ് പ്രവിശ്യ മുഖ്യമന്ത്രി ഉസ്മാൻ ബസ്ദർക്കുമെതിരെ ദേശീയ അസംബ്ലിയിൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച നേതാവ് ആരാണ്? ഷഹ്ബാസ് ഷരീഫാണ്. ഷഹ്ബാസ് ഷരീഫ്. അടുത്തത് 13-ാമത്തെ ചോദ്യം. കേരളത്തിലെ ആദ്യ സൗരോർജ സോളാർ ക്രൂയിസ് ബോട്ട് നിലവിൽ വന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യ സൗരോർജ സോളാർ ക്രൂയിസ് ബോട്ട് നിലവിൽ വന്നത് എവിടെയാണ്? കൊച്ചിയിലാണ്. കൊച്ചി. അടുത്തത് 14-ാമത്തെ ചോദ്യം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ശബ്ദ മലിനീകരണം ഉള്ള നഗരം ഏതാണ്? ലോകത്തിൽ ഏറ്റവും കൂടുതൽ ശബ്ദ മലിനീകരണം ഉള്ള നഗരം ഏതാണ്? ധാക്കയാണ്. ബംഗ്ലാദേശിലെ ധാക്കയിലാണ് ഏറ്റവും കൂടുതൽ ശബ്ദ മലിനീകരണം ഉള്ളത്. അടുത്തത് 15-ാമത്തെ ചോദ്യം. യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെന്റ് പ്രോഗ്രാം 2022 റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ശബ്ദ മലിനീകരണമുള്ള രണ്ടാമത്തെ നഗരം ഏതാണ്? അപ്പോ ഏറ്റവും കൂടുതൽ ശബ്ദ മലിനീകരണമുള്ള രണ്ടാമത്തെ നഗരം ഏതാണ്? മൊറാദാബാദ്, ഉത്തർപ്രദേശിലെ മൊറാദാബാദ് ആണ്. ഒന്നാമത്തത് ധാക്ക, ബംഗ്ലാദേശിലെ ധാക്കയും രണ്ടാമത്തത് ഉത്തർപ്രദേശിലെ മൊറാദാബാദും. അടുത്തത് 16-ാമത്തെ ചോദ്യം. കേരളത്തിലെ ആദ്യ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിലവിൽ വന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിലവിൽ വന്നത് എവിടെയാണ്? ബേപ്പൂർ മറീന ബീച്ച്, കോഴിക്കോടാണ് അല്ലെ? കോഴിക്കോടിലെ ബേപ്പൂർ മറീന ബീച്ചിലാണ് കേരളത്തിലെ ആദ്യ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിലവിൽ വന്നത്. 17-ാമത്തെ ചോദ്യം. സർക്കാർ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ നൽകുന്ന അപേക്ഷകളിൽ താഴ്മയായി എന്ന വാക്ക് വേണ്ടെന്ന് തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? സർക്കാർ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ നൽകുന്ന അപേക്ഷകളിൽ താഴ്മയായി എന്ന വാക്ക് വേണ്ടെന്ന് തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. കേരളം. അടുത്തത് 18-ാമത്തെ ചോദ്യം. വംശഹത്യ മ്യൂസിയം പണിയാൻ ഭൂമി അനുവദിച്ച സംസ്ഥാനം ഏതാണ്? വംശഹത്യ മ്യൂസിയം പണിയാൻ ഭൂമി അനുവദിച്ച സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. മധ്യപ്രദേശ്. അടുത്തത് 19-ാമത്തെ ചോദ്യം. ഉരുക്കുകൊണ്ടുള്ള രാജ്യത്തെ ആദ്യ റോഡ് നിർമ്മിച്ചത് എവിടെയാണ്? ഉരുക്കുകൊണ്ടുള്ള രാജ്യത്തെ ആദ്യ റോഡ് നിർമ്മിച്ചത് എവിടെയാണ്? ഗുജറാത്തിലെ സൂറത്തിലാണ് ഉരുക്കുകൊണ്ടുള്ള രാജ്യത്തെ ആദ്യ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തത് 20-ാമത്തെ ചോദ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തി ആരാധകർ ആരംഭിച്ച വെബ്സൈറ്റ് ഏതാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തി ആരാധകർ ആരംഭിച്ച വെബ്സൈറ്റ് ഏതാണ്? www.modistory.in. ഓക്കെ ആണല്ലോ. അടുത്തത് 21-ാമത്തെ ചോദ്യം. ആദ്യ ദിനം ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന ഇന്ത്യൻ ചലച്ചിത്രം. ആദ്യ ദിനം ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന ഇന്ത്യൻ ചലച്ചിത്രമാണ് RRR. സംവിധായകൻ രാജമൗലിയാണ്. അപ്പൊ ആദ്യ ദിനം ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന ഇന്ത്യൻ ചലച്ചിത്രം ഏതാണ്? RRR. സംവിധായകൻ രാജമൗലിയാണ്. 22-ാമത്തെ ചോദ്യം. ഉത്തര കേരളത്തിലെ ആദ്യത്തെ കാരവൻ പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തര കേരളത്തിലെ ആദ്യത്തെ കാരവൻ പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? കൊളഗപ്പാറയാണ്. വയനാട് ജില്ലയിലെ കൊളഗപ്പാറയിലാണ് ആദ്യത്തെ കാരവൻ പാർക്ക് നിലവിൽ വന്നത്. 23-ാമത്തെ ചോദ്യം. ഉത്തരാഖണ്ഡ് നിയമസഭയിലെ ആദ്യ വനിതാ സ്പീക്കർ ആരാണ്? ഉത്തരാഖണ്ഡ് നിയമസഭയിലെ ആദ്യ വനിതാ സ്പീക്കർ ആരാണ്? ഋതു ഖണ്ഡൂരി. ഉത്തരാഖണ്ഡ് നിയമസഭയിലെ ആദ്യ വനിതാ സ്പീക്കർ ആരാണ്? ഋതു ഖണ്ഡൂരി. 24-ാമത്തെ ചോദ്യം. കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ 2021 കുഞ്ചൻ നമ്പ്യാർ പുരസ്കാരം നേടിയതാരാണ്? കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ 2021 കുഞ്ചൻ നമ്പ്യാർ പുരസ്കാരം നേടിയതാരാണ്? സി ബാലകൃഷ്ണനാണ്. തുള്ളൽ കലാകാരനാണ് സി ബാലകൃഷ്ണൻ. അദ്ദേഹമാണ് 2021 കുഞ്ചൻ നമ്പ്യാർ പുരസ്കാരം നേടിയത്. ഇനി 25-ാമത്തെ ചോദ്യം. വിങ്സ് ഇന്ത്യ 2020 കോവിഡ് ചാമ്പ്യൻ പുരസ്കാരത്തിന് അർഹമായ വിമാനത്താവളം ഏതാണ്? വിങ്സ് ഇന്ത്യ 2022 കോവിഡ് ചാമ്പ്യൻ പുരസ്കാരത്തിന് അർഹമായ വിമാനത്താവളം ഏതാണ്? സിയാലാണ്. കൊച്ചിൻ രാജ്യാന്തര വിമാനത്താവളമാണ് സിയാൽ അല്ലെ? അപ്പൊ ആ വിമാനത്താവളമാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹമായത്. അടുത്തത് 26-ാമത്തെ ചോദ്യം. കേരള ലക്ഷദ്വീപ് മേഖല NCC മേധാവിയായി ചുമതലയേറ്റതാരാണ്? കേരള ലക്ഷദ്വീപ് മേഖല NCC മേധാവിയായി ചുമതലയേറ്റതാരാണ്? അലോക് ബെരിയാണ്. അലോക് ബെരി.
അടുത്തത് 27-ാമത്തെ ചോദ്യം. സാഫ് അണ്ടർ 18 വനിതാ ഫുട്ബോൾ കിരീടം നേടിയത് ആരാണ്? സാഫ് അണ്ടർ 18 വനിതാ ഫുട്ബോൾ കിരീടം നേടിയത് ഇന്ത്യയാണ്, ഇന്ത്യൻ ടീമാണ് സാഫ് അണ്ടർ 18 വനിതാ ഫുട്ബോൾ കിരീടം നേടിയത്. 28-ാമത്തെ ചോദ്യം. സ്വിസ് ഓപ്പൺ ബാഡ്മിന്റൺ കിരീടം നേടിയ ഇന്ത്യൻ താരം ആരാണ്? സ്വിസ് ഓപ്പൺ ബാഡ്മിന്റൺ കിരീടം നേടിയ ഇന്ത്യൻ താരം പി വി സിന്ധു. 29-ാമത്തെ ചോദ്യം. 2020 ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി, 2022 ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ഏതാണ്? ബെയ്ജിംഗ് ആണ്, ചൈനയിലെ ബെയ്ജിംഗ് ആണ് 2022 ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി. ഇതിനു നമ്മൾ ബിംസ്റ്റെക് ഉച്ചകോടി നോക്കിയായിരുന്നു, അതിന്റെ വേദി ശ്രീലങ്കയാണ്, ഇത് ബ്രിക്സ് ഉച്ചകോടിയാണ്, മാറിപ്പോവരുത്, ബെയ്ജിംഗ് ആണ്. ഇനി 30-ാമത്തെ ചോദ്യം. 26-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം നേടിയത് ഏത് സിനിമയാണ്? ക്ലാര സോളക്. 26-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്ര മേളയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം നേടിയത് ക്ലാര സോളക്. അടുത്തത് 31-ാമത്തെ ചോദ്യം. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനെ ചുമതലയേറ്റത് സയ്യിദ ഷഹ്സാദി ആണ്, സയ്യിദ ഷഹ്സാദി. അടുത്തത് 32-ാമത്തെ ചോദ്യം. രാജ്യത്ത് ക്ഷയരോഗ വ്യാപനം ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതാണ്? നമ്മുടെ സ്വന്തം കേരളമാണ്, കേരളം. രാജ്യത്ത് ക്ഷയരോഗ വ്യാപനം ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളമാണ്. 33-ാമത്തെ ചോദ്യം. ദേശീയ നഗര ഉപജീവന മിഷന്റെ സ്പാർക്ക് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണ്? അതും നമ്മുടെ കേരളമാണ്. ദേശീയ നഗര ഉപജീവന മിഷന്റെ സ്പാർക്ക് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം നമ്മുടെ സ്വന്തം കേരളം. അടുത്തത് 34-ാമത്തെ ചോദ്യം. 2022 മാർച്ചിൽ ഇ ശ്രീധരന് ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിച്ച IIT ഏതാണ്? 2022 മാർച്ചിൽ ഇ ശ്രീധരന് ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിച്ച IIT ഏതാണ്? IIT ഗോരഖ്പൂർ. അടുത്തത് 35-ാമത്തെ ചോദ്യം. ഇന്ത്യൻ മെറ്റീരിയോളജിക്കൽ സൊസൈറ്റിയുടെ ഗിൽബർട്ട് വാക്കർ പുരസ്കാരം നേടിയത് ആരാണ്? പി വി ജോസഫ്. അടുത്തത് 36-ാമത്തെ ചോദ്യം. ഫുട്ബോൾ ലോകകപ്പ് ഔദ്യോഗിക സ്പോൺസർ ആകുന്ന ആദ്യ ഇന്ത്യൻ കമ്പനി. ഏതാണ്? നമ്മുടെ സ്വന്തം ബൈജൂസ് ആപ്പ് അല്ലെ. അപ്പോ ബൈജൂസ് ആപ്പ് ആണ് ഫുട്ബോൾ ലോകകപ്പ് ഔദ്യോഗിക സ്പോൺസർ ആകുന്ന ആദ്യ ഇന്ത്യൻ കമ്പനി. അടുത്തത് 37-ാമത്തെ ചോദ്യം. IPL ഏറ്റവും കൂടുതൽ മത്സരം കളിച്ച താരം ഏതാണ്? എം എസ് ധോണിയാണ്. 38-ാമത്തെ ചോദ്യം. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ലാപ്ടോപ്പ് നൽകുന്നതിനായി APJ അബ്ദുൾ കലാം സർവകലാശാല ആരംഭിച്ച പദ്ധതി ഏതാണ്? ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ലാപ്ടോപ്പ് നൽകുന്നതിനായി APJ അബ്ദുൾ കലാം സർവകലാശാല ആരംഭിച്ച പദ്ധതി ഏതാണ്? സമത്വ. അടുത്തത് 39-ാമത്തെ ചോദ്യം. 2022 ആബേൽ പ്രൈസ് നേടിയത് ആരാണ്? ഡെന്നിസ് പി സുള്ളിവനാണ് 2022 ആബേൽ പ്രൈസ് നേടിയത്. അടുത്തത് 40-ാമത്തെ ചോദ്യം. രാജ്യത്ത് മാറ്റം സൃഷ്ടിക്കുന്ന സ്ത്രീകൾക്കുള്ള 2022 നീതി ആയോഗ് വനിതാ പുരസ്കാരം ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? രാജ്യത്ത് മാറ്റം സൃഷ്ടിക്കുന്ന സ്ത്രീകൾക്കുള്ള 2022 നീതി ആയോഗ് വനിതാ പുരസ്കാരം ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? അഞ്ജു ബിസ്റ്റും ആർദ്ര ചന്ദ്രമൗലിയും. അടുത്തത് 41-ാമത്തെ ചോദ്യം. വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള രാജ്യത്തെ ആദ്യ വാട്സപ്പ് ചാറ്റ് ബോട്ട് ഏതാണ്? മായയാണ്. അടുത്തത് 42-ാമത്തെ ചോദ്യം. ദക്ഷിണേഷ്യയിൽ നിന്നും
GPS ടാഗുമായി പറക്കുന്ന ആദ്യത്തെ വലിയ കടൽ കാക്കകൾ ഏതൊക്കെയാണ്? ദക്ഷിണേഷ്യയിൽ നിന്നും GPS ടാഗുമായി പറക്കുന്ന ആദ്യത്തെ വലിയ കടൽ കാക്കകൾ ഏതൊക്കെയാണ്? മിനിക്കയും മേഘയും. മിനിക്കയും മേഘയും. അടുത്തത് 43-ാമത്തെ ചോദ്യം, ഇന്ത്യ ഹെറോൺ ഡ്രോണുകൾ വാങ്ങിയ രാജ്യം ഏതാണ്? ഇന്ത്യ ഹെറോൺ ഡ്രോണുകൾ വാങ്ങിയ രാജ്യം ഏതാണ്? ഇസ്രായേൽ ആണ്. ഇസ്രായേലിൽ നിന്നാണ് ഇന്ത്യ ഹെറോൺ ഡ്രോണുകൾ വാങ്ങിയത്. 44-ാമത്തെ ചോദ്യം, പോലീസിന്റെ സിറ്റിസൺ സർവീസ് പോർട്ടലിന്റെ പേരെന്താണ്? പോലീസിന്റെ സിറ്റിസൺ സർവീസ് പോർട്ടൽ ഏതാണ്? തുണ. തുണയാണ്, തുണ. 45-ാമത്തെ ചോദ്യം, വാക്സിൻ എടുക്കാത്ത അധ്യാപകർക്കും ജീവനക്കാർക്കും ആഴ്ചയിൽ സ്വന്തം ചിലവിൽ RT-PCR ടെസ്റ്റ് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണ്? വാക്സിൻ എടുക്കാത്ത അധ്യാപകർക്കും ജീവനക്കാർക്കും ആഴ്ചയിൽ സ്വന്തം ചിലവിൽ RT-PCR ടെസ്റ്റ് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്, കേരളം. 46-ാമത്തെ ചോദ്യം, വാക്സിൻ എടുക്കാത്തവർക്ക് കോവിഡ് വന്നാൽ ചികിത്സാ ചിലവ് സ്വയം വഹിക്കണമെന്ന് തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? അതും കേരളമാണ്. വാക്സിൻ എടുക്കാത്തവർക്ക് കോവിഡ് വന്നാൽ ചികിത്സാ ചിലവ് സ്വയം വഹിക്കണമെന്ന് തീരുമാനിച്ച സംസ്ഥാനം കേരളം. 47-ാമത്തെ ചോദ്യം, സർക്കാരിൽ നിന്ന് ആവശ്യ സേവനങ്ങൾ കൈപ്പറ്റുന്നവർ 2 ഡോസ് വാക്സിൻ എടുക്കണമെന്ന നിർദ്ദേശം നൽകിയത് ഏത് സംസ്ഥാനത്തെ ടെക്നിക്കൽ അഡ്വൈസറി കമ്മിറ്റിയാണ്? സർക്കാരിൽ നിന്നും ആവശ്യ സേവനങ്ങൾ കൈപ്പറ്റുന്നവർ 2 ഡോസ് വാക്സിൻ എടുക്കണമെന്ന നിർദ്ദേശം നൽകിയത് ഏത് സംസ്ഥാനത്തെ ടെക്നിക്കൽ അഡ്വൈസറി കമ്മിറ്റിയാണ്? കർണാടക. 48-ാമത്തെ ചോദ്യം, കോവിഡ് ബൂസ്റ്റർ ഡോസിനായി രാജ്യത്ത് അനുമതി തേടിയ ആദ്യ വാക്സിൻ ഏതാണ്? കോവിഡ് ബൂസ്റ്റർ ഡോസിനായി രാജ്യത്ത് അനുമതി തേടിയ ആദ്യ വാക്സിൻ കോവിഷീൽഡ് ആണ്, കോവിഷീൽഡ്. 49-ാമത്തെ ചോദ്യം, ക്ഷീര കർഷകർക്ക് സഹായ പദ്ധതികൾക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള ഓൺലൈൻ പോർട്ടൽ ഏതാണ്? ക്ഷീര കർഷകർക്ക് സഹായ പദ്ധതികൾക്ക് വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള ഓൺലൈൻ പോർട്ടൽ ഏതാണ്? ക്ഷീരശ്രീ, ക്ഷീരശ്രീ. 50-ാമത്തെ ചോദ്യം, വന്ധ്യതാ ചികിത്സാ ക്ലിനിക്കുകൾ, ബീജ അണ്ഡ ബാങ്കുകൾ എന്നിവയെ നിയന്ത്രിക്കാനുള്ള അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നോളജി ബിൽ 2020 ലോക്സഭ പാസാക്കിയത് എന്നാണ്? വന്ധ്യതാ ചികിത്സാ ക്ലിനിക്കുകൾ, ബീജ അണ്ഡ ബാങ്കുകൾ എന്നിവയെ നിയന്ത്രിക്കാനുള്ള അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നോളജി ബിൽ 2020 ലോക്സഭ പാസാക്കിയത് എന്നാണ്? 2021 December 1 അത് പാസാക്കിയത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ടോട്ടൽ 50 questions നമ്മൾ പഠിച്ചിട്ടുണ്ട്. 50 questions നിങ്ങൾ ഇന്ന് തന്നെ മാക്സിമം പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു സീരീസ് കൊണ്ട് നമുക്കൊരു യൂസ് ഉണ്ടാവുള്ളൂ, ഈ ഒരു ഇങ്ങനെയുള്ള ക്ലാസ്സുകളും ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ എത്രയും വേഗം തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോസും മാക്സിമം കണ്ട് കറണ്ട് അഫയേഴ്സ് എല്ലാം തന്നെ നിങ്ങൾ പഠിക്കാൻ നോക്കുക. നമ്മളിവിടെ റിലേറ്റഡ് ഫാക്ട്സ് ഉൾപ്പെടുത്താത്തത് വീഡിയോ ഭയങ്കര ലെങ്തിയർ ആവും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ റിലേറ്റഡ് ഫാക്ട്സും കൂടി ഉൾപ്പെടുത്താത്തത്. അപ്പോൾ കാരണം ആ റിലേറ്റഡ് ഫാക്ട്സ് ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അടുത്ത ക്ലാസ്സുകൾ നമുക്ക് ഉൾപ്പെടുത്താം. അങ്ങനെ നമുക്ക് റിലേറ്റഡ് ഫാക്ട്സും കൂടെ പഠിക്കാം. ഓരോ ക്വസ്റ്റ്യനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് അടുത്ത വേറെ വേറെ ക്വസ്റ്റ്യനുകളായിട്ട് നമുക്ക് പഠിച്ചു പോവാം. അല്ലാതെ ഒരു ക്വസ്റ്റ്യനും ബാക്കി ഇങ്ങനെ അനുബന്ധ വിവരങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, ക്ലാസ് എടുത്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ജസ്റ്റ് ക്വസ്റ്റ്യൻസ് മാത്രം, ക്വസ്റ്റ്യനും ആൻസേഴ്സ് മാത്രം പറഞ്ഞു പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിന് നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, കാരണം എപ്പോഴും വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് കാര്യമായിട്ടുള്ള വ്യൂസ് വരുന്നില്ല, അതുകൊണ്ടൊക്കെയാണ്. പിന്നെയും അപ്പോൾ നമുക്ക് അങ്ങനെ വരാത്തപ്പോൾ നമുക്ക് ഒരു ക്ലാസ് ഇടാൻ ഒരു വിഷമമായിരിക്കും. കാരണം നമ്മൾ നല്ല എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് നമുക്ക് വ്യൂസ് കിട്ടാത്തപ്പോൾ വളരെ കുറച്ച് വ്യൂസൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ആ ക്ലാസ് ആർക്കും എത്തുന്നില്ല എന്ന് കാണുമ്പോൾ നമുക്ക് വളരെ സങ്കടം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും വീഡിയോസ് എപ്പോഴും ലാഗ് ആവുന്നതൊക്കെ. അപ്പോൾ മാക്സിമം വ്യൂസ് നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, വീഡിയോസ് യൂസ്ഫുൾ ആക്കാൻ മാക്സിമം ശ്രമിക്കുക എല്ലാവർക്കും. ഓക്കെ, അപ്പോൾ ശരി, എന്നാൽ അടുത്ത ക്ലാസ്സിൽ കാണാം. താങ്ക് യു.